ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പനിക്കും ചുമക്കൊക്കെ പറ്റുന്ന ഒരു മരുന്നായിട്ടാണ്. ഇത് 100% സക്സസ്ഫുള്ളാണ്. ഞങ്ങളൊക്കെ ഇത് ഉപയോഗിച്ച് ഞങ്ങൾക്ക് നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുമെന്നതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചായം കാച്ചാൻ ആവശ്യമായ പാത്രം എടുത്ത് അതിലേക്ക് ഒരു പിടി തുളസി ചതച്ചത് ഇടുക. മിക്സിയിലോ അമ്മിയിലോ വെച്ച് ചതക്കാം. ശേഷം ഒരു പിടി കുരുമുളക് ചതച്ചതും ഇടുക. 4 ഏലക്കായ ചതച്ചതും ഇടുക. ഇവിടെ ശരിക്കും ഉപയോഗിക്കേണ്ടത് ചുക്കാണ്. എൻ്റെ കയ്യിൽ ചുക്കില്ലാത്തത് കൊണ്ട് ഞാൻ ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി എടുത്ത് വെച്ചിട്ട് നമ്മുടെ അസുഖം മാറാതിരിക്കുന്നില്ല. ഇനി നമുക്ക് ഇഞ്ചി ചതച്ചത് അതിലേക്ക് ഇടുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാൻ വെക്കാം. തിള വന്നതിന് ശേഷം 15 മിനിറ്റ് നന്നായി വെട്ടി തിളപ്പിക്കുക. 15 മിനിറ്റിന് ശേഷം ഇത് നന്നായി വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരിപ്പയിലേക്ക് ഒഴിച്ച് അരിച്ചെടുക്കാം. അപ്പം നമ്മുടെ പനിക്കും ജലദോഷത്തിനൊക്കെ ഉള്ള ഒരു മരുന്ന് റെഡി ആയിരിക്കുന്നു. ഇത് അസുഖമുള്ളവർ 1-2 പ്രാവശ്യം കുടിക്കുക. ഇത് 100% സക്സസ്ഫുള്ളാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് നല്ലൊരു റിസൾട്ട് കിട്ടും. ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ പേസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാലുള്ളൂ എൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടുക.